ഇന്നത്തെ ഉപ്പേനോടെ കൊള്ളാം. പഞ്ചായത്തി അങ്ങനെ ഏഴരയ്ക്ക് കൊടുക്കാൻ അവിടെ നിന്ന് കിക്കിളിയാവും. ഇതില് കൊള്ളില്ലേടാ. 7:29 അല്ലേ? അങ്ങ് ഒരു മിനിറ്റ് ഫാസ്റ്റാ, അത് കാരണം അല്ല സ്ലോവാ അല്ല ഫാസ്റ്റാ. 7:30 പൊട്ടിക്കാം. ആ 7:30
ചെറിയ കിണർ കുത്തിട്ടാണ് കേട്ടോ അവിടെ മോർത്തേക്ക് പോട്ടി കണ്ടിന്യൂറ്റി കിട്ടിയില്ലടാ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് ഇതുണ്ടെന്ന് അറിയില്ലല്ലോ ഇത് മാത്രമല്ലോ ഇത് ഞാൻ ദൈവം രാത്രി വെച്ചിട്ടുണ്ട് എവിടെ പോകുന്നോ ഇവിടെ ഞാൻ പിടിക്കില്ല കേട്ടാ വേണേ പിടിച്ചോ എവിടെ പോ നീ പിടിച്ചോ എവിടെ പോത്തപ്പാ ശരിക്കും